ഗുഡ് മോർണിംഗ്. രാവിലെ 5:15 മണി സമയം. ഏർക്കാട് റൈഡിന് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ജോജോ സമയത്തിനൊക്കെയാണ് വരുന്നത്. രാവിലെ തന്നെ അങ്ങ് തേച്ചൊട്ടിക്കുകയല്ലേ. എനിക്കെന്തോന്നും നിപ്പ നെഗറ്റീവ് ഒന്നും പറഞ്ഞ് പോകാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നു അയ്യോ ഡമേ കാലി. എടാ അല്ല അതുകൊണ്ടല്ല, എനിക്ക് ആ മുട്ട് ഇതുവരെ ശരിയായിട്ടില്ല. മറ്റേ കോട്ടിങ് ഒന്നും ചെയ്യിച്ചിട്ടില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കണം. എനിക്ക് തോന്നുന്നു ഇവിടെ PPF പൊട്ടിക്കുന്നത് നല്ലതായിരിക്കും, വളരെ നല്ല തീരുമാനമായിരിക്കും. ആ കഴിഞ്ഞ ദിവസം എൻ്റെ വിലയൊക്കെ 10,000 രൂപ ഉള്ളതെന്നാണ് പറഞ്ഞത്. ഇനി ബൈക്ക് ഏതാണെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അത് 50,000 അത് ഈ മറ്റേ നമ്മൾ ഈ വഴി കച്ചവടക്കാരൻ സാധനം വണ്ടി ഇച്ചിരി മാറ്റി ഞാനവിടെ ഒരു ബുള്ളറ്റ് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു ഇത് ചെയ്യാൻ എന്ത് വിലയാണെന്ന് ചോദിച്ചു. അതൊക്കെ ഇതൊരു 15 രൂപയൊക്കെ ഉള്ളു. ആ ഇതുപോലെ സമയത്രയോ സമയാനിതാ വേണ്ട കുഴപ്പമില്ല, ഫോൺ എടുക്കാം ആണല്ലേ. ആസ് യൂഷ്വൽ വിഷ്ണു ആദ്യമേ പോസ്റ്റ് മേടിച്ചു. പക്ഷേ വിഷ്ണു ഇച്ചിരി നേരത്തെ എത്തി, പറഞ്ഞ സമയത്തിൽ നേരത്തെയാണ്. എൻ്റെ കയ്യിൽ വാച്ചില്ല. ആ ഞാൻ ഇന്നലെ സാധാരണ നോർമലി റൈഡൊക്കെ ഉള്ള ദിവസം ഉണ്ടല്ലോ, ഭയങ്കര ഒരു ആൻസൈറ്റി കൂടി ഒരു 1 മണി 2 മണി വരെയും ആലോചനയിലേക്ക് ഞാൻ ഏത് ഗിയറിൽ എങ്ങനെ വേണം. ഒന്നാമത് മറ്റേ അപ്പോൾ അങ്ങനെ എഴുതുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ഇന്നലെ പക്ഷേ നേരത്തെ ആയിരുന്നു ബാഗ് ഇടുന്നവരുടെ ചീത്ത വിളിച്ചു. നിങ്ങൾക്ക് ഈ രാവിലെ ഉള്ള നാട്ടുമൊക്കെ പോവുകയും ചെയ്യണം, കറങ്ങി നടക്കുകയും ചെയ്യണം. ഇന്നലെ ഇത് താന്നിരിക്കണം, പൊക്കി വെച്ചിരിക്കണം. കാരണം ഏറ്റവും വണ്ടിയും ബുക്ക് ഏറ്റവും അവസാനം ബുക്ക് വെച്ചിരിക്കും. രണ്ടും കാറ്റടിയുണ്ടോ? ഞാനതാണ് പ്രശ്നം. എന്താണ് ആലോചിച്ചത് 5:30 പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 മണിക്കായിരിക്കും ചോദ്യം പോകുന്ന ഉദ്ദേശിച്ചുകൊണ്ട് നമ്മളോടൊക്കെ 5:30 വരാൻ പറഞ്ഞായിരുന്നു. അത് ആലോചിച്ചാണ്. ഗുഡ് മോർണിംഗ്. അത്ര രീതിയിൽ 5:30 എന്ന് പറഞ്ഞൊരു സമയം ഉണ്ടെങ്കിൽ ജോലി ഇപ്പോൾ എണീറ്റുണ്ടാവും. യെസ് സോറി മനുഷ്യ വാട്ട് ഇസ് ശരിയാണ്, നമ്മൾ ഇങ്ങനെയൊക്കെ കാണാറുള്ളൂ. പക്ഷെ അത്രയ്ക്ക് മറങ്ങ് പാടില്ല എന്ന്. ഓ ജോജോ വേറെന്നാ താനെവിടെ? വേറെ അറിയൂ. ഓ സമാധാനമുണ്ട്. ഞാൻ വിചാരിച്ചു താൻ കക്കൂസിലായിരിക്കും ഇപ്പോൾ. ഓക്കെ. ആ അതെ, ഇവിടെ ഇപ്പോൾ 1 2 3 4 5 പേരെത്തി. അല്ലതെ 1 2 3 4 5 ആ ടൈറ്റ് സൈഡിൽ എത്തിയിട്ടില്ല. പിന്നെ അല്ല പിന്നെ പിന്നെ താനെത്തിയിട്ടില്ല. താൻ വാസുവട്ടൻ എത്തൂല്ലോ. വാസുവട്ടൻ അവിടെ നിന്നല്ലേ, ആലുവ എന്നല്ലേ? അപ്പൊ അത്രല്ലേ ഉള്ളൂ. വിഷ്ണുവും ജിഷ്ണുവും ഒക്കെ ഇവിടെ ഉണ്ട്. രാജേഷേട്ടൻ ലാസർ എല്ലാരും ഉണ്ട്. ഇവിടെ ഉണ്ട്. ഓക്കെ. അങ്ങനെ ഞങ്ങൾ ജോജോ ബായിയെ തേച്ചോണ്ട് ഏർക്കാടിലേക്കുള്ള യാത്ര തുടങ്ങിയായി. പാവ അച്ചൂത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ല ജോജോ 5:30 എന്ന് പറഞ്ഞ 7 മണിയാണെന്ന്.
called me twice. Yes, I wanted to know where this gentleman is. Or was it done with Yeah, you bloody. Hello. Hello. Wasutan. മഴ മാറുന്ന സ്ഥലത്ത് നിർത്തി ചായ കുടിക്കണം പാലിയാക്കില്ലേ കണ്ടേ ജോജോ ആസ് യൂഷ്വൽ അഞ്ചരാന്ന് പറഞ്ഞപ്പോ പുറത്ത് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. I was fast and hot. ജോജോയെ കാത്തിരിക്കുകയായിരുന്നു ആസ് യൂഷ്വൽ. ഇത് ഞാനൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. രാജസ്ഥാനിൽ പോയി ഒട്ടകത്തിനടിച്ചിടാന്നുണ്ടെങ്കിൽ തനിക്ക് ഇതിനപ്പുറത്തും കാണിക്കാം. ഇത് വർഷങ്ങളായി കേൾക്കണാറ അറിയാം. എന്നാലും പണി മേടിക്കും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കര ഡയലോഗ് ഇറക്കിയായിരുന്നു. ഞാൻ വർക്കിംഗ് ഓൺ മൈസെൽഫ്, ജിമ്മിലൊക്കെ പോയി തുടങ്ങി ഭയങ്കര അതവിടെ മഴ തെറിച്ചില്ല. അല്ലാണ്ട് അങ്ങനെ എന്നല്ലാണ്ട് ഫുൾ ഡുക്കാട്ടി ബാഗ്, ഡുക്കാട്ടി കുട്ടപ്പൻ നല്ല ചുമന്ന് അത് കണ്ടായിരുന്നു. എന്തിന് പ്രൊട്ടക്ഷൻ? മൊത്തം ഇരുമ്പല്ലേ അകത്ത്. ഫ്ലെക്സിബിൾ പ്രൊട്ടക്ഷൻ. എന്തൊക്കെയാണ് ഡുക്കാട്ടി ബാഗ്, ചുമന്ന ആൽപൈൻ സ്റ്റാർ, ചുമന്ന ഷോയി. സേലമല്ലേ അടുത്ത സ്റ്റോപ്പ്? സേലം. അതാ ചേട്ടാ, ഇങ്ങനെ സ്റ്റോപ്പ് സേലം അല്ലേ? അതായിരുന്നു ആരും കൂട്ടിലില്ലാന്ന്. അമ്മായി വീട് ഹോട്ട് ടൈറ്റ് ചേട്ടനെ എന്നെ അവിടെ കൊണ്ടുപോയത്. അമ്മായി വീട് അപ്പൊ തീർച്ചയായിട്ടും ചരിച്ചു വെച്ചാൽ നേരെ കിട്ടൂലേ? അതല്ല ക്ലച്ച് ഉണ്ടല്ലോ, ഗിയറില്ലേ? നമ്മൾ ഇത്ര പേരില്ലേ ഒക്കെ എടുത്ത് അപ്പുറത്തേക്ക് അവിടെ അങ്ങോട്ട് താഴ്ത്താൽ മതി. ചരിച്ചു പിടിച്ചോട്ടെ ഹാൻഡിൽ.
വെയിറ്റ് ചെയ്യാം. നല്ല വിഷയമെന്ന് പറഞ്ഞു വൈസർ 5-6 വട്ടം പറഞ്ഞു ആള് പറഞ്ഞു. പൊട്ടിച്ച് കളയേ. എടാ ഇതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ വള്ളമാണ് വലിക്കളിപ്പോൾ. അതല്ലേ ഒന്നും പറഞ്ഞു. ഇത് വന്ന് ആക്സിഡന്റ് ആയിടുச்சு. അതെ പോയി യൂട്ടേൺ എടുത്ത് അവിടെ എത്തിക്കണേ. ഓപ്പൺ പള്ളി ഒരു സെക്കൻഡ്. അങ്ങനെ അതിമനോഹരമായ ബ്രേക്ക്ഫാസ്റ്റ് സാപ്പിട്ട് ഞങ്ങൾ തിരിച്ച് ഏർക്കാടിലേക്ക് പോവാണ്. റൈഡ് നിന്നിട്ടില്ല. പുള്ളിനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്.
ബാക്കിലെ കുരങ്ങനൊക്കെ വന്നിരുന്ന് സീറ്റൊക്കെ കീറി നശിപ്പിച്ചിട്ടുണ്ട്. പോസ്റ്റ് മേടിച്ച് തന്നെ അങ്ങനെ 7 മണി തൊട്ട് യൂണിഫോമിലിരിക്കുക. പോസ്റ്റ് മേടിച്ച് സമയം 11:15. ജോജോബായ് ചതി. പോസിലിട്ടെ പോസാണോ?
ഫൈനലി. ഒരു സീറ്റ് മിസ്സിങ് തുടങ്ങും. വെള്ളം ഒരു ചോറ് വന്നു. മട്ടൺ വേണം. ഹലോ, ബിരിയാണി വന്നു. ഇത് വേണോ? ലിവറോ? ചോറ്, ബോട്ടി, ചിക്കൻ, ചിക്കൻ്റെ പേരെന്താന്ന് പറഞ്ഞു? സി ജിയിലുണ്ട്. മനസ്സിലായ പറഞ്ഞു എവിടം വരെ ഭക്ഷണം കഴിച്ചത്?
ഇത് കണ്ടോ? ഒരു വിഷ് ടാങ്കിലുള്ള വെള്ളം.